ഇതൊരു ഹെൽത്തി ചട്നിയാണ്. നമ്മുടെ പച്ചിലകളെല്ലാം കൂടെയൊക്കെ ഉണ്ടാക്കിയത് ചോറിനുമൊക്കെ ചോറിനും ചപ്പാത്തിക്കും ദോശയ്ക്കുമൊക്കെ കഴിക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ചട്നിയാണ്. ഇത് നമുക്കൊന്ന് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ കടായി വെച്ച് കത്തിച്ചു. കുറച്ച് നല്ലെണ്ണ, ഇച്ചിരി നല്ലെണ്ണ ഒഴിച്ചു. നല്ലോണം ചൂടാകുമ്പോൾ നമ്മുടെ ഇതില്ലേ ഉഴുന്ന് പരിപ്പ്, ഇത്ര ഉഴുന്ന് പരിപ്പ് ഇട്ടു. ആ ഉഴുന്ന് പരിപ്പ് ഒരുമാതിരി മൂത്ത് ചുമന്ന്, അത്ര ചുമക്കണ്ട, ചുമന്ന് വരുമ്പോൾ രണ്ടിത് നമ്മുടെ കടുക് വറുക്കുന്ന മുളക് അത് 2 ഇട്ടു. അത് 2 ഇട്ട് കഴിഞ്ഞ് അത് മൂത്ത് വരുമ്പോൾ ഇത്രയും വെളുത്തുള്ളി ഒരു 2 കഷ്ണം ഇഞ്ചി ഒക്കെ അരയ്ക്കാൻ തീരെ അങ്ങ് കുഞ്ഞാകണ്ട, ഇങ്ങനെ ആക്കിയിട്ടാൽ മതി, നമുക്ക് അരയ്ക്കാനില്ലേ. ഒരു 2 പച്ചമുളക്, 2 പച്ചമുളക് ഇട്ട് വഴറ്റിയിട്ട് ഒരു ശകലം പുളി, ഇച്ചിരി പുളി, ആ പുളിയും കൂടെ ഇട്ട് ഒന്ന് മൂപ്പിച്ചിട്ട് ഇത് ഒരു 2 പിടി കരിയാപ്പില ഞാൻ കൈ വെച്ചിട്ടുണ്ട്. കൈ കഴിച്ചിട്ട് 2 പിടി കരിയാപ്പില, 1 പിടി പൊതിന, കുറച്ച് മുരിങ്ങയില എല്ലാം കഴുകി വെള്ളം തോരാൻ വേണ്ടി വെച്ചിരുന്നു. വെള്ളം വരാൻ വെച്ചിരുന്നു. അതൊന്ന് നല്ലതായിട്ട് 2-3 മിനിറ്റ് ഒന്ന് മൂത്ത് അയലയൊക്കെ ഒന്ന് നല്ലതായിട്ട് ഇതായിട്ട് വരുമ്പോൾ കുറച്ച് തേങ്ങ, എന്നിട്ട് തിരുമ്പി വെച്ചേക്കും തേങ്ങായ, ഒത്തിരി തേങ്ങ വേണ്ട, കുറച്ച് തേങ്ങ ഇട്ടിട്ട്, തേങ്ങ ഒത്തിരി ഒന്ന് മൂപ്പിക്കട്ടെ, അത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചിട്ടാണ്. ഇതെങ്ങനെ എല്ലാം കൂടെ ഒന്ന് മൂക്കുമ്പോൾ നല്ലതായിട്ടൊന്ന് മൂക്കുമ്പോൾ ഓഫ് ചെയ്ത് വെക്കാം. ഓഫ് ചെയ്തത് തണുക്കട്ടെ, തണുത്ത് കഴിയുമ്പോൾ നമുക്ക് അരച്ചെടുക്കാം. മിക്സിയുടെ ജാറിലോട്ട് നല്ലതായിട്ട് തണുത്ത് കഴിയുമ്പോൾ മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് നമുക്കൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അത് മിക്സിയുടെ ജാറിലോട്ട് എടുത്തിട്ട് നമുക്കൊരു ശകലം കല്ലുപ്പ്, ഇച്ചിരി കല്ലുപ്പ് കൂടി ഇട്ടിട്ട് ഒരു ശകലം വെള്ളം ആ ചീനച്ചട്ടി കഴുകി, ചീനച്ചട്ടി ഇലയെല്ലാം കൂടെ കഴുകി ഒരു ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഇതൊന്ന് ചതയ്ക്കാം. ഇത് ഇത്ര അരിഞ്ഞിട്ടുണ്ട്. ഒന്നുകൂടെ വേണമെങ്കിൽ നമുക്കൊന്ന് ഇച്ചിരി കൂടെ വേണമെങ്കിൽ ഒന്നുകൂടെ ഒന്ന് അരയ്ക്കാം. ഒത്തിരി അങ്ങ് അരയണ്ട, ഒന്ന് അരച്ചെടുത്തോണ്ട് വരാം. അതിപ്പം നല്ലതായിട്ട് അരഞ്ഞിട്ടുണ്ട്. നല്ല പച്ചച്ചട്ടി നല്ലതായിട്ട് അരഞ്ഞിട്ടുണ്ട്. അത് നല്ലതായിട്ട് അരഞ്ഞു നല്ല യമ്മിയായിട്ട് വന്നു നമ്മുടെ ഹെൽത്തി ചട്നി.